నమస్కారం. ఆకాశవాణి ఒంగోలు కేంద్రం. ఈరోజు మీరు చూడబోతున్న చిత్రం అజయ్ వంశీ కృష్ణ లక్ష్మీ శ్రావణిల ప్రేమ ప్రయాణ చిత్రం. బ్రహ్మశ్రీ రాచపుల్ల నయేంద్రబాబు ధర్మపత్ని వెంకటలక్ష్మి సుమంగళి దంపతుల ఏకైక కుమారుడు చిరంజీవి అజయ్ వంశీ కృష్ణ వరుణకు బ్రహ్మశ్రీ ఉండవల్లి హరిశ్చంద్రశేఖర్ ధర్మపత్ని మాధవీలతా దంపతుల జ్యేష్ఠ కుమార్తె చిరంజీవి లక్ష్మీ సౌభాగ్యవతి లక్ష్మీ శ్రావణి కన్యకి ఇచ్చి వివాహం జరిపించుటకు సుముహూర్తము నిశ్చయించబడినది. అయం ముహూర్త ദൂരെ ഒരു മഴവില്ലിന്നേഴാങ്ങുമ്പോൾ തൂവൽ കവിളിണയിൽ നിന്മായാലാവണ്യം ഇന്നിടവഴിയിൽ നിന്നോമൽ കാൽത്താളം നീയാ സ്വരജതിയിൽ ഈ മൗനം വാചാലം സാധ്യരാഗങ്ങളേറ്റുപാടുന്നു ഭൂമിയും വാനവും സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ നീ മൂടുമോ വെൺപനിമതിവളിലെ മലരുളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തുരാൻ ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിന്മായാലാവണ്യം